ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദശകം 99. വിഷയം വേദമന്ത്രമൂലകമായ വിഷ്ണുസ്തുതി. വിഷ്ണോർവീര്യാണി കോവ കഥയതു ധരണേ കശ്ചരേണുന്മിമീതേ യസ്യൈവാംഘ്രിത്രയേണ ത്രിജഗദഭിമിതം മോദതേ പൂർണ്ണസമ്പൽ യോസോ വിശ്വാനി ദത്തേ പ്രിയമിഹ പരമം ധാമ തസ്യാഭിയായാം തദ്ഭക്താ യത്ര മാദ്യന്തമൃതരസമരന്തസ്യ യത്ര പ്രവാഹ ആദ്യായാശേഷകർത്രേ പ്രതിനിമിഷനവീനായ ഭർത്രേ വിഭൂതേർ ഭക്താത്മാ വിഷ്ണുവേയ പ്രതിശതിഹ വിരാദീനി യജ്ഞാർച്ചനാദോ കൃഷ്ണാദ്യം ജന്മയോ വാ മഹദിഹ മഹദോ വർണ്ണയേൽ സ്വയമേവ പ്രീതപൂർണോ യശോഭി ത്വരിതമഭിസരേൽ പ്രാപ്യമന്തേ പദം തേ ഹേ സ്തോതാരകവീന്ദ്ര ത്വമിഹ ഖലു യഥാ ചേതയദ്വേ തഥൈവ വ്യക്തം വേദസ്യ സാരം പ്രണുവത ജനനോ വാത്തലീലാ കഥാപി ജാനന്തശ്ചാസ്യ നാമാനി അഖിലസുഖകരാണീതി സങ്കീർത്തയധ്വം ഹേ വിഷ്ണു കീർത്തനാദ്യേ തവ ഖലു മഹത തത്വബോധം ഭജേയം വിഷ്ണോ കർമാണി സംപശ്യത മനസി സദാ യൈസ ധർമാനബധ്നാത് യാനീന്ദ്രസ്യ യേഷാ ഭൃത്യ പ്രിയസഖ ഇവ ച ബാധനോൽക്ഷേമകാരി വീക്ഷന്തേ യോഗസിദ്ധാ പരപദം അനിശം യസ്യ സമ്യക് പ്രകാശം വിപ്രേന്ദ്രാജാഗരൂക കൃതബഹുനുതയോ യച്ഛ നിർഭാസയന്തേ നോ ജാതോ ജായമാനോऽപി ച സമധിഗത ത്വന്മഹിംനാവസാനം ദേവാസേയാംസി വിദ്വാൻ പ്രതിമുഹുരപി തേ നാമ ശംസാമി വിഷ്ണോ ത്വം ത്വാം സൗസ്തമി നാനാവിധനുതി വചനൈർ അസ്യ ലോകത്രയസ്യാപി ഊർധ്വം വിഭ്രാജമാനെ വിരജിതവസതിം തത്ര വൈകുണ്ഠലോകേ ആഭാസൃഷ്ടാദിജന്യ പ്രഥമമയി വിഭോ ഗർഭദേശേ തതുസ്ത്വാം യത്ര ത്വയ്യേവ ജീവ ജലശയനഹരേ സങ്കത ഐക്യമാപൻ തസ്യാജസ്യ പ്രബോധേ വിനിഹിതമഭവൽ പത്മം ഏകം ഹി നാഭോ ദിക്പത്രം യത്കിലാഹു കനകധരണിഭൃൽ കർണികം ലോകരൂപം ഹേ ലോകാ വിഷ്ണുരേതൽ ഭുവനമജനയൽ തന്ന ജാനീത യൂയം യുഷ്മാകം ഹ്യന്തരസ്ത്വം കിമപി തതപരം വിദ്യതേ വിഷ്ണുരൂപം നീഹാരപ്രഖ്യമായ പരിവൃതമനസോ മോഹിതാ നാമരൂപൈ പ്രാണപ്രീത്യേകതൃപ്താ ചരതമകപരാ ഹന്തനിച്ഛാമുകുന്ദേ മൂർധ്നാം അഷ്ണാം പദാനാം വഹസി ഖലു സഹസ്രാണി സംപൂര്യ വിശ്വം തൽപ്രോൽക്രമ്യാഭിതിഷ്ഠൻ പരിമിതവിവരേ ഭാസി ചിത്താന്തരാപി ഭൂതം ഭവ്യം ച സർവം പരപുരുഷ ഭവാൻ കിഞ്ച ദേഹേന്ദ്രിയാദിഷു ആവിഷ്ടാപ്യുൽഗതത്വാത് അമൃതസുഖരസം ചാനുപുങ്ക്ഷേ ത്വമേവ യത്തോ ത്രൈലോക്യരൂപം ദദതപി ച തതോ നിർഗതാനന്ദശുദ്ധ ജ്ഞാനാത്മാ വർത്തസേ ത്വം തവ ഖലു മഹിമ സോപി താവാൻ കിം അന്യൽ സ്തോഗസ്തേ ഭാഗയേവാഖില ഭുവനതയാ ദൃശ്യതേ ത്രംശകൽപ്പം ഭൂയിഷ്ടം സാന്ദ്രമോദാത്മകമുപരി തതോ ഭാതി തസ്മൈ നമസ്തേ അവ്യക്തം തേ സ്വരൂപം ദുരധിഗമതമം തത്തു ശുദ്ധൈകസത്വം വ്യക്തം ചാപ്യേതദേവ സ്ഫുടമമൃതരസാംഭോധി കല്ലോലതുല്യം സർവോത്കൃഷ്ടാം അഭീഷ്ടം തദിഹ ഗുണരസേ നൈവ ചിത്തം ഹരന്തിം മൂർത്തിം തേ സംശയോഹം പവനപുരപദേ പാഹി മാം കൃഷ്ണരോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഹരി ഓം.